ഹലോ ഗൈസ്, ടെക്നോളജി അൺബോക്സർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വിൻഡോസ് 7 എന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടാണ്. പലരും ഉപയോഗിച്ച് മടുത്ത അല്ലെങ്കിൽ പലരും ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് വിൻഡോസ് 7 എന്ന് പറയുന്നത്. സോ ആ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ നിങ്ങൾ മുഴുവനുമായിട്ട് കാണുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിലെ അടുത്ത വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. നമുക്ക് വീട്ടിലേക്ക് പോകാം. US FBI അഥവാ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ കാലത്ത് കൊച്ചുകുട്ടികൾക്ക് പോലും ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാം. കമ്പ്യൂട്ടർ എന്ന വാക്ക് പോലെ തന്നെ എല്ലാവർക്കും സുപരിചിതമാണ് വിൻഡോസ് എന്ന വാക്കും. ഒരു തവണയെങ്കിലും വിൻഡോസ് ഉപയോഗിക്കാത്തവർ നമ്മുടെ തലമുറയിലില്ല എന്ന് വേണം പറയാൻ. മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് സീരീസിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിരുന്നു വിൻഡോസ് 7. പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് മാറുന്നതിന് ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. ഇതിനുവേണ്ടി വരുന്ന സാമ്പത്തിക ചിലവുകൾ മൂലമാണ് പലരും ഇന്ന് കാലഹരണപ്പെട്ട സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കുന്നത്. വിൻഡോസ് 7 മുതൽ മൾട്ടി ടാസ്കിംഗ് വിൻഡോസ് പ്രദാനം ചെയ്യുന്നുണ്ടെങ്കിലും വിൻഡോസ് 10 വളരെ ഈസിയായി മൾട്ടി ടാസ്കിംഗ് ചെയ്യാൻ പറ്റുന്നത്. ഹാഫ് മോണിറ്റർ, ക്വാർട്ടർ മോണിറ്റർ ഓപ്ഷൻസും വിൻഡോസ് 10 പ്രത്യേകതയാണ്. വിൻഡോസ് 10 മറ്റൊരു പ്രത്യേകതയാണ് എയ്റോ സ്നാപ്പ്. എല്ലാറ്റിനും ഉപരിയായി വിൻഡോസ് 10 ഒന്നിലധികം ഡെസ്ക്ടോപ്പുകളെ പിന്തുണയ്ക്കുന്നു. വിൻഡോസ് 10 അപ്ഡേറ്റ് ചെയ്യുന്നത് വളരെ ലളിതമാണ്. അതിനാൽ തന്നെ സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് മിസ്സാകുമെന്ന് ഭയപ്പെടേണ്ടതില്ല. പുതിയ വിൻഡോസ് 10 ഏറ്റവും വലിയ പ്രത്യേകത അതിൽ ഇൻബിൽട്ടായി സെറ്റ് ചെയ്തിരിക്കുന്ന പേഴ്സണൽ അസിസ്റ്റന്റായ കോർട്ടാന തന്നെയാണ്. മറ്റൊരു പ്രത്യേകതയാണ് ഹോളോ ലെൻസ് എന്ന അപ്ലിക്കേഷൻ. വിൻഡോസ് 7 വേഗത്തിൽ ബൂട്ട് ചെയ്യാനും മൾട്ടി ടാസ്കിംഗ് ചെയ്യാനും വേഗത്തിൽ വർക്കുകൾ ചെയ്തു തീർക്കാനും വിൻഡോസ് 10 കഴിയും. അതുപോലെ തന്നെ ഹാക്കർമാരിൽ നിന്നും മറ്റു മാൽവെയറുകളിൽ നിന്നും എല്ലാവിധ സംരക്ഷണങ്ങളും മൈക്രോസോഫ്റ്റ് നൽകുന്നുണ്ട്. നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാർ വിൻഡോസ് 7 ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് വിൻഡോസ് 10 യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യാം. എല്ലാവരും ഈ ഡിജിറ്റൽ ലോകത്ത് സേഫ് ആയിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി ഇനി നാളെ കാണാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ് ആൻഡ് സ്റ്റേ സേഫ്.